അതിന് ട്രെയിലറൊക്കെ കണ്ടിട്ട് കണ്ണുകളി പോയിട്ടുണ്ട്, കണ്ണുകളി പോയിട്ടുണ്ട്. കാരണം ഞാനും പ്രേക്ഷകനാണല്ലോ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എക്സ്പീരിയൻസ് പറഞ്ഞാൽ പക്ഷെ പൂജ കഴിഞ്ഞ് ഷൂട്ട് പറയുന്നത്, അതായത് എൻ്റെ ഫാമിലി ഭാഗങ്ങളാണ് ഷൂട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ജനുവരി 1 മമ്മൂക്ക സിനിമയിൽ ജോയിൻ ചെയ്യുന്നു. മമ്മൂക്ക കോമ്പിനേഷൻ സീനൊന്നുമില്ല. മമ്മൂക്ക, അതായത് എനിക്ക് 31 തീരേണ്ട, ഡിസംബർ 31 തീരേണ്ട പടമാണ്. പക്ഷേ കുറച്ച് ഷൂട്ട് ബാക്കിയുള്ളതുകൊണ്ട് ജനുവരി, അതായത് 5 ശേഷം എടുക്കാൻ പറഞ്ഞ്, പിന്നീട് പിറ്റേന്ന് ജനുവരി 1 ഒരു 11 കോള് വരുവാണ്, ലൊക്കേഷനിലൊക്കെ ഒന്ന് വരുമോ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു എന്നാൽ പെട്ടെന്ന് എടുത്ത് വിടുന്നുണ്ടാവും എന്നൊക്കെ ഉദ്ദേശിച്ചു. പക്ഷേ ഞാൻ അവിടെ എത്തിയിട്ട് മമ്മൂക്കയെ കണ്ടു. മമ്മൂക്ക മനസ്സ് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് കൈ തന്നു. എന്താ പറയുക, എൻ്റെ കൈ ചൂടില്ലോണ്ടാണെന്നല്ല, നല്ല തണുപ്പുണ്ടായിരുന്നു മമ്മൂക്ക എൻ്റെ കൈ, അത്രയും പ്രഷർ ഉണ്ടായി, ചൂടില്ലോണ്ടാണെന്ന് പറയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ സീനുകളൊക്കെ കണ്ടു കേട്ടോ, വളരെ നന്നായിട്ടുണ്ട്, നല്ല ഫീലുണ്ട്. മമ്മൂക്കയെ പോലത്തെ ഒരു ആൾ നമ്മൾ വെള്ളിത്തെരയിൽ കണ്ട് നമ്മൾ ആരാധിക്കുന്ന, ഒരിക്കലും നേരിട്ട് കാണാൻ പറ്റില്ല, സാധിക്കില്ല എന്ന് തീരുമാനിച്ചെടുക്കാം. മമ്മൂക്കനെ കാണാൻ സാധിക്കുകയും മമ്മൂക്ക ഒരു സീൻ കണ്ടിട്ട് അഭിപ്രായം പറയുകയും ചെയ്താൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലും പറയുക, അത് പറയാൻ വാക്കുകളില്ല. ഒരുപക്ഷെ വലിയൊരു അംഗീകാരമാണ്. ഒരുപക്ഷെ എന്താ പറയുക, ആ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും എൻ്റെ ജീവിതം തന്നെ എന്ന് ഞാൻ എന്നാണ് വിചാരിച്ച് പോകുന്ന ഒരു സന്ദർഭമായിരുന്നു. അയ്യോ, നല്ലതല്ലേ ഇത്? നല്ലതല്ലേ? അതായത് ഞാനും ഇപ്പം പറഞ്ഞു പറഞ്ഞത് എന്നാണ്, ഞാനൊരു പുതുമുഖമായിരുന്നു. ആണാണ്, അല്ല എല്ലാവരും അവരവരുടെ താല്പര്യമല്ലേ. അപ്പം നമ്മൾ ഓരോരാളുടെ ഒരു വ്യത്യസ്ത, അപ്പം അവരും പല രീതിയിൽ പലതും ചെയ്യുന്നുണ്ടാവും. അപ്പം നമുക്ക് അങ്ങനെ ഒരു പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുന്നു. ഈ പറയുന്ന കണക്ക് മീൻസ് തിങ്കളാഴ്ച എന്നുള്ള സിനിമ നമുക്ക് കണ്ടിട്ടുണ്ട്. എന്തായാലും ഇതിലേക്ക് അങ്ങനെ ആയിരിക്കും എന്നെ വിളിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താ പറയുക, അതിനു മുന്നേ ഞാൻ മമ്മൂക്കനെ കണ്ടിട്ടുണ്ട്, ലാൽ മീഡിയയിൽ നിന്ന് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു കോൾ എനിക്ക് വരുന്നത്. ഞാനും ആ സിനിമ അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടിട്ട് കണ്ണുകളി പോയിട്ടുണ്ട്, കണ്ണുകളി പോയിട്ടുണ്ട്. കാരണം ഞാനും പ്രേക്ഷകനാണല്ലോ, ഞാനതിൽ അഭിനയിച്ചു എന്നതിൻ്റെ അപ്പുറത്ത് ഞാനും പ്രേക്ഷകനാണ്. ഇപ്പം പ്രാവ് എന്ന സിനിമ ആയാലും ആ ട്രെയിലർ വെച്ച് ഞാനും പ്രേക്ഷകൻ നിലനിർത്തിയ അഭിപ്രായം കണ്ണുകളി കണ്ടിട്ട്. ആ പിന്നെ പിന്നെ ആ ഒരു പടത്തിലൊക്കെ ഒരു വേഷം അഭിനയിക്കുന്നു പറഞ്ഞാൽ തൃത്താ തീരാത്ത സന്തോഷമാണ്. നമുക്ക് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പിന്നെ പിന്നെ അംഗീകാരമാണോ? അഭിനയ ജീവിതം വളരെ വിജയമായിട്ട് മുന്നോട്ട് പോട്ടെ. താങ്ക് യു.